ഇപ്പോഴത്തെ റെയ്ഡിന്റെ വിശദാംശങ്ങൾ രാഹുൽ കെ വി നൽകും. കോഴിക്കോട് ജില്ലയിലും NIA വ്യാപക പരിശോധനയാണ് നടന്നത്. വിവിധ സ്ഥലങ്ങളിൽ ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കായി എത്തി. പ്രത്യേകമായി ഈ PFI ആശയ പ്രചാരണം നടത്തുന്ന ആൾക്കാരുടെ വീടുകളിൽ, നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും വീടുകളിലാണ് പരിശോധന പൂർത്തിയാക്കിയിട്ടുള്ളത്. നമ്മളിപ്പോൾ ഉള്ളത് കുറ്റിക്കാട്ടൂർ ആനക്കുഴിക്കരയിലാണ്. ഇവിടെ ഈ മുഹമ്മദ് റഫീഖിൻ്റെ വീട്ടിലാണ് NIA ഉദ്യോഗസ്ഥർ പരിശോധന നടത്തിയത്. പുലർച്ചെ 3:30 ഉദ്യോഗസ്ഥർ വന്നത്. 5 പേരുണ്ടായിരുന്നു. ഇത് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. പക്ഷേ മാവൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഉദ്യോഗസ്ഥരെ ഇവിടെ സുരക്ഷയ്ക്കായി വിന്യസിച്ചുകൊണ്ടാണ് പരിശോധന പൂർത്തിയാക്കിയിട്ടുള്ളത്. 3:30 തുടങ്ങിയ റെയ്ഡ് 8:30 അവസാനിച്ചത്. ഇത്രയും സമയം പരിശോധന നീണ്ടു. ഇവിടെ നിന്ന് മൊബൈൽ ഫോണും അതുപോലെ ചില അനുബന്ധ രേഖകളും പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്ന കാര്യം. അതുപോലെ റൂറൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വിവിധ സ്ഥലങ്ങളിൽ പരിശോധന നടന്നിട്ടുണ്ട്. കോഴിക്കോട് പാലേരിയിലും അതുപോലെ നാദാപുരം വിലാദപുരത്തും NIA ഉദ്യോഗസ്ഥർ റെയ്ഡ് പൂർത്തിയാക്കിയിട്ടുണ്ട്. പാലേരിയിൽ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായ കെ സാദത്ത് മാസ്റ്ററുടെ വീട്ടിലാണ് റെയ്ഡ് നടന്നിട്ടുള്ളത്. നാദാപുരത്ത് നൌഷാദ് എന്നയാളുടെ വീട്ടിലും റെയ്ഡ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇവിടങ്ങളിൽ നിന്നൊക്കെ ഇത്തരത്തിലുള്ള ചില അനുബന്ധ രേഖകൾ ഉൾപ്പെടെയായി പിടിച്ചെടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉദ്യോഗസ്ഥർ സമ്മതിക്കുന്ന കാര്യം. എന്തുതന്നെയായാലും കോഴിക്കോട് ജില്ലയിൽ പരിശോധന പൂർത്തിയാക്കി ഉദ്യോഗസ്ഥർ മടങ്ങിയിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വ്യാപകമായ റെയ്ഡ് തന്നെയാണ് ജില്ലയിൽ പൂർത്തിയാക്കിയിട്ടുള്ളത്. ലോക്കൽ പോലീസിൻ്റെ ഉൾപ്പെടെ സഹായം തേടിയ ശേഷമാണ് ഉദ്യോഗസ്ഥർ ഈ മണിക്കൂറുകൾ നീണ്ട പരിശോധന നടത്തിയിട്ടുള്ളത്.